നമസ്കാരം. സോളോ ട്രാവലറിൻ്റെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിൽക്കുന്നത് കർണാടകയിലാണ്. കർണാടകയിൽ വളരെ പ്രസിദ്ധമായ നമ്മളെല്ലാവരും കോളേജിൽ നിന്നൊക്കെ ടൂർ പോകാറുള്ള കൂർഗിലാണ് ഞാൻ നിൽക്കുന്നത്. അപ്പോൾ കൂർഗിൽ നിന്ന് നമ്മുടെ കോളേജിൽ നിന്ന് ടൂർ വന്നതാണ്. ഇന്നപ്പോൾ നമ്മൾ സോളോ ആയിട്ടല്ല, ഒരു ഗ്രൂപ്പ്, ഒരു വലിയൊരു ഗ്യാങ് തന്നെ ഉണ്ട് എൻ്റെ കൂടെ. അപ്പോൾ നമ്മളിവിടെ നിന്ന് കൂർഗിൽ നിന്ന് ഇവിടെ അടുത്തിപ്പം കാണാൻ ആദ്യമായിട്ട് പോകുന്നത് ഗോൾഡൻ ടെമ്പിളിലേക്കാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോവാം. അങ്ങനെ നമ്മൾ ഇവിടെ ഗോൾഡൻ ടെമ്പിളിൻ്റെ അടുത്തെത്തിയിരിക്കുകയാണ്. ഇവിടെ ഒരു ബുദ്ധിസ്റ്റ് ടെമ്പിളാണ്. പൊതുവേ അത് ഗോൾഡൻ ടെമ്പിൾ എന്നാണ് പറയുന്നത്. സത്യം പറഞ്ഞാൽ ഒരു ബുദ്ധ മത വിശ്വാസികളുടെ ഒരു അമ്പലമാണ് ഇവിടെ. നമുക്കിനി അതിന് ഉള്ളിലേക്ക് പോവാം. നമ്മുടെ ഈ ടെമ്പിളിനോട് ചേർന്ന് തന്നെ ഇവിടെ ഒരു കുറച്ച് ഷോപ്പുകളുണ്ട്. ഇത് നടത്തുന്നതൊക്കെ ഈ ബുദ്ധിസ്റ്റുകളാണ്. ഇവിടുത്തെ ആശ്രമത്തിലെ സന്യാസിമാരൊക്കെയാണ് കൂടുതലും ഇത് നടത്തുന്നത്. നമ്മളവിടെ അവരുടെ ഫോട്ടോ എടുക്കാൻ വേണ്ടി ശ്രമിച്ചതാണ്. പക്ഷെ അവർ സമ്മതിച്ചില്ല. കാരണം അവർ ഈ ഫോട്ടോയിലൊന്നും അത്ര താല്പര്യമുള്ളവരല്ല. നമ്മൾ കുറേ റിക്വസ്റ്റ് ചെയ്തൊരു ഫോട്ടോ എടുത്തോട്ടെ എന്ന് പറഞ്ഞിട്ട് അവർ സമ്മതിച്ചില്ല. കുട്ടികളായിരുന്നു. അവർ വളരെ പക്ക റിലീജിയസ് ആയിട്ട് നല്ല ഓർത്തഡോക്സ് ആയിട്ടുള്ള ആൾക്കാരാണ്. അതുകൊണ്ടാണ് ഇതിനൊന്നും സമ്മതിക്കാത്തത്. നമ്മൾ യോധ സിനിമയിൽ റെംബോച്ചെ എന്ന് പറഞ്ഞൊരു കഥാപാത്രത്തെ കണ്ടിട്ടുണ്ട്. അതിൻ്റെ ഒറിജിനൽ റെംബോച്ചയുടെ ചിത്രമാണ് നിങ്ങളിപ്പോൾ ഈ മുകളിൽ കാണുന്നത്. നിങ്ങളീ കണ്ടുകൊണ്ടിരിക്കുന്നത് ഒരു പഗോഡയാണ്. നമ്മളിപ്പം അമ്പലം, പള്ളി എന്നൊക്കെ പറയുന്നത് പോലെ ബുദ്ധിസ്റ്റുകൾ അവരുടെ ദേവാലയത്തെ വിളിക്കുന്നത് പഗോഡ എന്നാണ്. ഇത്തരത്തിൽ 1-2 പഗോഡ ഇവിടെ ഉണ്ട്. ഇത് മറ്റൊരു പഗോഡയാണ്. അപ്പോൾ നമ്മൾ ഗോൾഡൻ ടെമ്പിളിൻ്റെ അകത്തേക്ക് കയറുകയാണ്. ഒരുപാട് വർഷം പഴക്കമായിട്ടുള്ള ഒരു മൊനാസ്ട്രിയാണ്. ഈ ബുദ്ധൻ്റെ വിഗ്രഹങ്ങളോടൊപ്പം തന്നെ നിങ്ങൾ ഇതിൻ്റെ ചുവര് ശ്രദ്ധിച്ചാൽ ഒരുപാട് ചുവർ ചിത്രങ്ങൾ കാണാൻ കഴിയും. ഇതിന് ഓരോന്നിനും ഓരോ അർത്ഥങ്ങളാണുള്ളത്. നമ്മളിപ്പോൾ നോക്കുമ്പം കേവലം ഒരു ചുവർ ചിത്രമായിട്ട് തോന്നുമെങ്കിലും ഓരോ ചിത്രത്തിനും അതിൻ്റേതായ ചരിത്ര പ്രാധാന്യമുണ്ട്. അവരുടെ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഓരോ കാര്യങ്ങളുമുണ്ട്. ബുദ്ധൻ്റെ തന്നെ വ്യത്യസ്തമായ രൂപങ്ങൾ നിങ്ങൾക്ക് ഈ ചുവർ ചിത്രങ്ങളിൽ കാണാവുന്നതാണ്. ഇതിൻ്റെ ഈ ഒരു പഗോഡയുടെ നിർമ്മാണമൊക്കെ വളരെ പരമ്പരാഗതമായ രീതിയിലാണ് ചെയ്തിരിക്കുന്നത്. പ്രശസ്തമായിട്ടുള്ള
ബുദ്ധൻ്റെ വിഗ്രഹമൊക്കെയുള്ള ഗോൾഡൻ ടെമ്പിൾ കണ്ട് ഇറങ്ങിയിരിക്കുകയാണ് കൂർഗിൽ. അപ്പോൾ ഇനി നമ്മളിവിടെ നിന്ന് പോകുന്നത് ഇവിടെ അടുത്തൊരു ചെറിയ റിവർ റാഫ്റ്റിംഗ് ഉണ്ട്. അപ്പോൾ അവിടേക്ക് പോവുകയാണ്. അതോട് ചേർന്നൊരു ബാംബു ഫോറസ്റ്റും ഉണ്ട്. കൂർഗി വന്നവർക്കറിയാം, നമ്മളൊക്കെ സ്ഥിരം പോകാറുള്ളൊരു സ്ഥലമാണ്. അപ്പം നമുക്ക് അങ്ങോട്ട് പോകാം. ഓക്കെ. നമ്മൾ ജാക്കറ്റൊക്കെ ഇട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ് വെള്ളത്തിലേക്ക് പോകാൻ വേണ്ടി. നമുക്ക് പോകാനുള്ള വണ്ടി ഇപ്പം ബോട്ട് പോലെ റെഡിയായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇവിടെ റിവർ റാഫ്റ്റിങ്ങിന് നമുക്ക് ഒരാൾക്ക് പെർ ഹെഡ് 150 രൂപയാണ്. അപ്പോൾ നിങ്ങൾ ഗ്രൂപ്പായിട്ടൊക്കെ വരികയാണെങ്കിൽ പാക്കേജായിട്ടൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ 100 രൂപ വെച്ച് പെർ ഹെഡ് കിട്ടും. അപ്പോൾ അങ്ങനെ വന്നാൽ അങ്ങനെ വരാൻ പറ്റും. അല്ലാതെ ഒറ്റയ്ക്ക് വരികയാണെന്നുണ്ടെങ്കിൽ 150 രൂപ അവർ വാങ്ങിക്കും നിങ്ങളെ. ഓക്കെ. തിരിച്ചു പോവാ. വേണം പസി കളിക്കടി പസി വല്ലോട്ടടി. അപ്പോൾ പൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. അപ്പോൾ നമുക്ക് ഇവരോട് തന്നെ ചോദിക്കാൻ എങ്ങനെ ഉണ്ടായിരുന്നു.
എങ്ങോട്ടാ? ഇത് നമ്മുടെ ടൂറിന്റെ ഓപ്പറേറ്റർ ആണ്, എന്റെ കൂട്ടുകാരനാണ് രാഹുൽ. എങ്ങോട്ടാ? പൊളിയല്ലേ? എങ്ങോട്ടായിരുന്നു? പൊളിച്ച് ഞാൻ പിള്ളേർക്കൊക്കെ ചോദിക്കും, ഇവരൊക്കെ നമ്മുടെ ഇവിടെ വന്ന പിള്ളേർ. അപ്പോൾ അവരോട് ചോദിക്കും എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്? സൂപ്പറായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്. അപ്പോൾ നിങ്ങൾ കൂർഗിൽ വന്നാൽ നിർബന്ധമായിട്ടും വേറെ എവിടെ പോയില്ലെങ്കിൽ കൂടിയും ഇവിടെ വന്ന് റിവർ റാഫ്റ്റിംഗ് നടത്തണം. ഒപ്പം തന്നെ വെള്ളത്തിൽ ചാടണം ലൈഫ് ജാക്കറ്റുമായിട്ട്. ആദ്യം ഒന്ന് മുങ്ങുമെങ്കിലും പൊങ്ങി കിടക്കും. ഇവിടെ സുഖമായിട്ട് നിങ്ങൾക്ക് നീന്തലും പഠിക്കാവുന്നതാണ്. അപ്പോൾ ആരും മിസ് ചെയ്ത് എല്ലാവരും വരണം. ഓക്കെ.